അടുത്ത നമുക്ക് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഐ പാർട്ടാണ്. ഐ പാർട്ടിൽ എങ്ങനെ നമുക്ക് ഒരു സ്പ്രിങ്ങിനെ കംപ്രസീവ് ടൈപ്പിലാക്കാമെന്ന്. അപ്പോൾ വേറെ ഒന്നുമില്ലത് ഐ പാർട്ടിൽ നമ്മൾ ആദ്യം സ്പ്രിങ് ഡിസൈൻ ചെയ്യുന്നു. അപ്പോൾ സ്പ്രിങ് നമ്മൾ ഓപ്പൺ ചെയ്യണം. ഇതാണ് നമ്മുടെ പാർട്ട് അസംബ്ലി. ഈ അസംബ്ലിയിൽ ഒരു സ്പ്രിങ് വരുന്നുണ്ട് ഇവിടെ. ഈ സ്പ്രിങ് സാധാരണ കണ്ടീഷൻ 100 mm ലെങ്ത്താണ് വരുന്നത്. പക്ഷേ ഇത് കംപ്രസ് ചെയ്ത് വരുമ്പോൾ അത്രയ്ക്കില്ല. കംപ്രസ് ചെയ്ത് വരുമ്പോൾ എത്ര വരുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു ഫേസ് ടു ഈ ഒരു ഫേസിലേക്കാണ് കംപ്രസ് ചെയ്ത് വരുന്നത്. അപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ 48 mm ആണ് വരുന്നത്. 48 mm. അപ്പോൾ ഈ 48 mm ഹൈറ്റിലേക്ക് നമുക്ക് അതിനെ ഒതുക്കണം. അപ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐ പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. കാരണം വെച്ചാൽ അതാണ് ഏറ്റവും എളുപ്പം. ഈ അഡാപ്റ്റീവ് ഒരു മെത്തേഡാണ്. അതുകൂടാതെ നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ, അതിൽ മാനേജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഈ സ്പ്രിങ് നമുക്ക് ഓപ്പൺ ചെയ്യാം. സ്പ്രിങ് അവിടെ നമ്മൾ ഡെസ്ക്ടോപ്പിൽ മില്ലി ഫിക്സറിൽ സ്പ്രിങ് എടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ സ്പ്രിങ് നമുക്ക് 100 mm ഹൈറ്റാണ്. അപ്പോൾ ഈ സ്പ്രിങ്ങിൽ മാനേജിൽ പോകുന്നു, മേക്ക് ക്രിയേറ്റ് ഐ പാർട്ട്. ഐ പാർട്ടിൽ പോയിട്ട് നമുക്കറിയാം, ഐ പാർട്ടിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള എഡിറ്റ് ചെയ്യേണ്ട ഡയമെൻഷൻ ഉണ്ട്. 2 ഓപ്ഷൻസാണ്. കോയിലുണ്ട്, കോയിലിൻ്റെ ഡയമെൻഷൻസ് ഇത്ര ഉണ്ട്. അതുമാതിരി എക്സ്ട്രൂഡ് ഉണ്ട്, എക്സ്ട്രൂഡിൻ്റെ ഡയമെൻഷൻ ഇത്ര ഉണ്ട്. ഓക്കെ, അത് നമ്മൾ കട്ട് ചെയ്തത് സീറ്റിങ്ങിന് വേണ്ടി കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെയാണ് നമ്മൾ മാറ്റാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിച്ച് മാറ്റണം. നമുക്ക് 6 mm പിച്ച്. അപ്പോൾ ആ പിച്ച് ഞാൻ ഇപ്പുറത്തോട്ട് എടുത്തു. അതിനുശേഷം നമുക്ക് ഈ D3 120 mm അത് നമ്മൾ ഇപ്പുറത്തോട്ട് എടുത്തു. ബാക്കി കോയിലിൻ്റെ ഇത് സെയിം ആണ്. പിന്നെ എക്സ്ട്രൂഷനിൽ 100 mm ഞാൻ ഇപ്പുറത്തോട്ട് എടുത്തു. ബാക്കി നമുക്ക് മെയിനായിട്ടൊന്നും വേണ്ട ആവശ്യമില്ല. 0 degree 50 ഒക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും ഡയമെൻഷൻസ് നമ്മൾ എടുത്തു. അതിനുശേഷം ആ ഡയമെൻഷൻസൊക്കെ കൂടെ വന്നാണ് D3. അപ്പോൾ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ബട്ടണോട്ട് ഇൻസെർട്ട് റോ ഒരു റോ കൊടുത്തു. അതിൽ സ്പ്രിങ് 02 വന്നു. അതിൽ പിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2 പോയിൻ്റ് എത്രയും നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു. 2.819 പിച്ച്. ഓക്കെ, നെക്സ്റ്റ് D3 എന്ന് പറഞ്ഞാൽ 120 ആയിരുന്നു. 120 എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് 48 ആണ്. 48 100-ന് 120 കൊടുത്തു, 48-ന് 58, 68 കൊടുക്കാം നമുക്ക്. ഓക്കെ, 68 കൊടുത്തു. നമുക്ക് വേണ്ട എക്സാക്ട് ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ 40 ആണ്, 48 ആണ്. 48. ഓക്കെ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഐ പാർട്ടായി. ഈ ഐ പാർട്ടിൽ ഇവിടെ മോഡലിൽ സ്പ്രിങ് ഉണ്ട്, ടേബിൾ ഉണ്ട്. ടേബിൾ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ട് 1 പാർട്ട് 2 എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് ഡബിൾ ക്ലിക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് പൊസിഷനിൽ അസംബിൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട പൊസിഷനിലേക്ക് ആ സ്പ്രിങ്ങിനെ മാറ്റിയിട്ടുണ്ടാവും. ഇത് സേവ് ചെയ്തിട്ട് നമുക്ക് നേരെ അസംബ്ലിയിൽ പോവാം. അസംബ്ലിയിൽ ചെന്നിട്ട് നമ്മൾ അസംബ്ലിയിൽ ബാക്കിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അസംബിളിൽ പ്ലേസ് സ്പ്രിങ് പോവാം. സ്പ്രിങ് ഓപ്പൺ. അപ്പോൾ ഇങ്ങനെ വരും. ക്ലിക്ക് ചെയ്യുക, ഒരെണ്ണം മതി. എസ്കേപ്പ് ചെയ്തു. നെക്സ്റ്റ് ഈ സ്പ്രിങ്ങിൻ്റെ ആക്സിസ് നമുക്കിവിടെ കാണാൻ പറ്റും. ആക്സിസ് ഇതല്ല, ഇതാണ് ആക്സിസ്. വൈ ആക്സിസ് സെലക്ട് ചെയ്തു. കോയിൻസൈഡ് ഏതിൽ സ്റ്റഡിന് ചുറ്റുമാണ് ഈ സ്പ്രിങ് വരുന്നത്. അപ്പോൾ സ്റ്റഡ് സെലക്ട് ചെയ്തു. അപ്ലൈ. ഈ ഫേസ് സീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത ഈ ഫേസ് ഇതിൻ്റെ സീറ്റിങ്ങിൽ അപ്ലൈ ചെയ്തു. കൂടാതെ നമുക്ക് ഇത് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഫ്ലെക്സിബിളാണ്. അപ്പോൾ അത് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതായത് മൂവബിളാണ്. റിജിഡ് ആക്കണമെങ്കിൽ ഉറപ്പിച്ചിരിക്കണമെങ്കിൽ ഇത് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു ഫേസ് എടുത്തിട്ട് സ്പ്രിങ്ങിൻ്റെ ഈ ഒരു സ്പേസ് എടുത്തിട്ട് ഏതെങ്കിലും ഒരു ആംഗിള്, ഡയറക്റ്റ് ആംഗിള് ഏതെങ്കിലും ഒരു ഫേസിൽ 0 degree അപ്ലൈ. ഫിക്സഡായി. ഇപ്പോൾ കറക്റ്റ് സൈസിലുള്ള ഒരു സ്പ്രിങ് കിട്ടി നമുക്ക്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്യാം. ഐ പാർട്ട് വെച്ചിട്ട് ഇങ്ങനെയും നമുക്ക് ഒരു സ്പ്രിങ് അസംബ്ലി ചെയ്യാം. ഓക്കെ, കണ്ടോ? അപ്പോൾ കറക്റ്റ് സൈസിൽ സ്പ്രിങ് അസംബ്ലി. അതല്ല മറ്റേ സ്പ്രിങ്ങാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അത് 100 mm ആകുമ്പോൾ പുറത്തോട്ട് ചാടി നിൽക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഐ പാർട്ടും അഡാപ്റ്റീവും ഒക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഐ പാർട്ട് നമുക്ക് പല പർപ്പസും ഉണ്ട്. പല സൈസിലുള്ള ഒരേ ഷേപ്പിലുള്ള ഒബ്ജക്റ്റുകൾ നമ്മൾ വരച്ച് ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഐ പാർട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഐ പാർട്ട്. ഓക്കെ, താങ്ക് യു.